നമസ്കാരം. 2023 ഡിസംബർ 10 മുതൽ ഡിസംബർ 16 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂർ അശ്വതി ഭരണി കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ ബന്ധുസമാഗമം, തീർത്ഥാടനങ്ങളും വിനോദയാത്രകളും വന്നുചേരാം. കർമ്മരംഗത്ത് ഉയർച്ചകൾ അനുഭവപ്പെടുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അവ വിപുലപ്പെടുത്തിയെടുക്കാനാകും. ധാരാളം നേട്ടങ്ങൾ കൊയ്യാനുമാകുന്നതാണ്. ധനസ്രോതസ്സുകൾ വർദ്ധിക്കുവാനും ധനാഗമനവും ഉണ്ടാകും. എന്നാൽ അധിക ധനച്ചെലവുകളും വന്നു ചേരുന്നതാണ്. വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ ലഭിക്കാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. വിദേശ ജോലിക്കായി പോകാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹപൂർത്തീകരണം ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും അനുഭവസ്ഥരുമായി കൂടി ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. ഗണപതിക്ക് കറുകമാല, നാഗങ്ങൾക്ക് മഞ്ഞളഭിഷേകം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഭദ്രയെങ്കിൽ കുങ്കുമാർച്ചനയും സമർപ്പിക്കുക. ഇടവക്കൂർ കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ ധനച്ചിലവുകൾ വന്നു ചേരുന്നതാണ്. സന്താനങ്ങളുടെ ആവശ്യത്തിനായോ ആഡംബര ചിലവുകൾക്കോ ആയി നല്ല ധനച്ചിലവുകൾ വന്നു ചേരാം. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നതാണ്. ധനമിടപാടുകളിൽ നിയന്ത്രണം ആവശ്യമാണ്. ചിലവുകൾ ചുരുക്കുന്നതിനായി പദ്ധതികൾ നിർദ്ദേശിക്കേണ്ടതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും താൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നില്ലല്ലോ എന്ന് തോന്നാം. വിദ്യാർത്ഥികൾക്കും അലസത, മടി എന്നിവ മാറ്റിവെച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ പുരോഗതി ഉണ്ടാവുന്നുള്ളൂ. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും മഹാവിഷ്ണുവിന് സഹസ്രനാമ അർച്ചന എന്നിവ അനിവാര്യമാണ്. മിഥുനക്കൂർ മകയിരത്തിൻ്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദ്ധത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ വരുമാന സ്രോതസ്സുകൾ വർദ്ധിക്കുവാനും ചിട്ടിയോ ലോണോ ലഭിക്കുവാനും സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് നല്ല പുരോഗതി ദൃശ്യമാകുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ വന്നു ചേരാനിടയുണ്ട്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹപൂർത്തീകരണം ഉണ്ടാകും. പഠനത്തിനായും വിദേശത്ത് പോകാൻ യോഗമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഉയർച്ച അനുഭവപ്പെടും. നല്ല ലാഭം പ്രതീക്ഷിക്കാം. മഹാവിഷ്ണുവിന് സഹസ്രനാമ അർച്ചന സമർപ്പിക്കുക. കർക്കിടകക്കൂർ പുണർദ്ധത്തിൻ്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ ജീവിതത്തിൽ പ്രകടമായ മാറ്റങ്ങൾ കാണാനാകുന്നതാണ്. നല്ല മനസ്സോടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് നല്ല മാറ്റങ്ങൾ തന്നെ കാണാനാകും. വരവിനേക്കാൾ അധികരിച്ച് നിൽക്കും ചിലവുകൾ. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. മനസ്സിന് സന്തോഷം, സുഖം എന്നിവ അനുഭവപ്പെടുന്നതാണ്. വിദ്യാർത്ഥികൾ അനുഭവജ്ഞാനമുള്ളവരുമായി കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. മോശം കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. കടം അധികരിക്കുന്നതാണ്. മഹാദേവന് പിൻവിളക്ക്, ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന, ശബരിമല ദർശനവും അനിവാര്യമാണ്. ചിങ്ങക്കൂർ മകം, പൂരം, ഉത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ സഹപ്രവർത്തകരുമായി പ്രശ്നങ്ങൾ ഉണ്ടാകാതെ യോജിച്ചു പോകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആത്മനിയന്ത്രണം ആവശ്യമാണ്. അഭിപ്രായങ്ങൾ അസ്ഥാനത്താകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളും അനുഭവജ്ഞാനമുള്ളവരുമായി കൂടി ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. തൊഴിൽ മാറ്റം ഇപ്പോൾ വേണ്ട. നിയമപ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കേണ്ടി വരുന്നതാണ്. ദൂരദേശ യാത്രകളും അലച്ചിലുകളും വന്നു ചേരും. ഞായറാഴ്ച വ്രതവും ആദിത്യ ഹൃദയമന്ത്രം നിത്യവും ജപിക്കുകയും ചെയ്യുക. ശിവസ്തോത്രം ജപിക്കുകയും മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. കന്നിക്കൂർ ഉത്രത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല പുരോഗതി ദൃശ്യമാകുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കാനും നല്ല പുരോഗതിയും ഉണ്ടാകുന്നതാണ്. വീട്, വാഹനം എന്നിവയ്ക്കായി ധനച്ചിലവുകൾ വന്നുപെടാം. ടെൻഷൻസ് അധികരിക്കാനിടയുണ്ട്. മറ്റുള്ളവരുമായി ഇടപെടുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. വ്യക്തിബന്ധങ്ങൾ നിലനിർത്തി കൊണ്ടുപോകാൻ ശ്രമിക്കേണ്ടതാണ്. ആരോഗ്യ കാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധിക്കണം. അമ്മയുമായോ അമ്മയുടെ ബന്ധുക്കൾ മുഖാന്തരമോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിനും തന്മൂലം മനപ്രയാസങ്ങൾക്കും സാധ്യതയുണ്ട്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ കുങ്കുമാർച്ചന സമർപ്പിക്കുക.
നിത്യവും വിഷ്ണു സഹസ്രനാമം കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. തുലാക്കൂർ. ചിത്രയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. എല്ലാ കാര്യത്തിലും ഒരു പ്രചോദനം ഉൾക്കൊണ്ട് മുന്നോട്ടു പോകാനാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കാനിരിക്കുന്നവർക്ക് അവസരങ്ങൾ വന്നു ചേരും. ബിസിനസ് രംഗത്ത് പുതിയ മേഖലകളിലേക്ക് പ്രവേശിക്കാനാകും. വരുമാന സ്രോതസ്സുകൾ വർദ്ധിക്കുവാനിടയുണ്ട്. ചിട്ടികളോ ലോണുകളോ ലഭിക്കാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ദൃശ്യമാകുന്നതാണ്. പരീക്ഷകളിൽ വിജയിക്കാനാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ തീരുമാനമാകുന്നതാണ്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ശാസ്താവിന് നീരാഞ്ജനം. വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂർ. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ വരുമാന സ്രോതസ്സുകൾ വർദ്ധിക്കുവാനും ചില ആശ്വാസങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. കർമ്മരംഗത്ത് ചില അലസതകൾ വന്നുപെടാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് മടി അനുഭവപ്പെടുന്നതാണ്. മറ്റുള്ളവർ തങ്ങളെ അംഗീകരിക്കുന്നില്ലല്ലോ എന്ന വിഷമമുണ്ടായേക്കാം. വാക്കുകൾ ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ അധിക മുതൽ മുടക്കിന് ഇറങ്ങി പുറപ്പെടരുത്. തൽക്കാലം ഉള്ളതുപോലെ മുന്നോട്ടു പോകാൻ ശ്രമിക്കുക. നിക്ഷേപങ്ങളുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കൂട്ടുകുടുംബ ബിസിനസ് ചെയ്യുന്നവർക്ക് അത്ര കണ്ട് ദോഷകരമല്ല. കുടുംബത്തെ സമാധാനവും സന്തോഷവും ഉണ്ടാകും. അനുഭവജ്ഞാനമുള്ളവരുമായി ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ദൃശ്യമാകും. പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കാനാകും. കടം അധികരിക്കാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ലക്ഷ്മീദേവിക്ക് നെയ്വിളക്ക് സമർപ്പിക്കുകയും ഹനുമസ്വാമിക്ക് വെറ്റിലമാല എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോവുക. ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ ദൂരദേശ യാത്രകളും അവ ഉല്ലാസയാത്രകളോ തീർത്ഥാടനങ്ങളോ ആകാം. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ വന്നു ചേരുന്നതാണ്. സന്താന ഭാഗ്യത്തിനും അനുകൂലമാണ്. കർമ്മരംഗത്ത് നല്ല പുരോഗതി ദൃശ്യമാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കാനും അവസരങ്ങൾ ഉണ്ടാകും. അധിക ധനച്ചിലവുകൾ വന്നു ചേരുമെങ്കിലും അത്യാവശ്യ കടങ്ങൾ വീട്ടി തീർക്കാനാകും. ആഡംബര ചിലവുകൾ നിയന്ത്രിക്കേണ്ടതാണ്. ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാൻ സഹായം ലഭിക്കുന്നതാണ്. നിക്ഷേപങ്ങൾക്കും സാധ്യതയുണ്ട്. ലക്ഷ്മീദേവിക്ക് നെയ്വിളക്ക് സമർപ്പിക്കുക. മകരക്കൂർ. ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ പലവിധ മാറ്റങ്ങൾ കാണാനാകും. ധനാഗമന മാർഗങ്ങൾ വർദ്ധിക്കുന്നതാണ്. ബുദ്ധിപൂർവം ചില തീരുമാനങ്ങൾ എടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കാനാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ വന്നു ചേരും. എന്നാൽ പ്രണയിതാക്കൾക്ക് ചില അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. ബിസിനസ്സിൽ പുരോഗതി ദൃശ്യമാകും. ധാരാളം യാത്രകൾ വേണ്ടിവരും. കുടുംബത്ത് ഐശ്വര്യവും സമാധാനവും ഉണ്ടാകും. വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും നെയ്വിളക്ക് സമർപ്പിക്കുകയും ചെയ്യുക. ശബരിമല ദർശനവും അനിവാര്യമാണ്. കുംഭക്കൂർ. അവിട്ടത്തിൻ്റെ അവസാന പകുതിയും ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനാഗമന മാർഗങ്ങൾ വർദ്ധിക്കുമെങ്കിലും ധനച്ചിലവുകളും വർദ്ധിക്കുന്നതാണ്. വാഹനത്തിൻ്റെ അറ്റകുറ്റപ്പണിക്കായിട്ടോ വീടിൻ്റെ മെയിൻ്റനൻസിനായിട്ടോ ധനച്ചിലവുകൾ വന്നുപെടാം. ദൂരദേശ യാത്രകൾ വന്നു ചേരുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. കുടുംബത്തെ ചില അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. മാതാപിതാക്കളുടെ അനുഗ്രഹങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്കും ഗുണപ്രദമാണ്. പങ്കാളിക്ക് ഉയർച്ചയുണ്ടാകും. ഗണപതിക്ക് കറുകമാലയും മഹാവിഷ്ണുവിന് സഹസ്രനാമ അർച്ചന, ശബരിമല ദർശനവും അനിവാര്യമാണ്. മീനക്കൂർ. പൂരുരുട്ടാദിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാദി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക നേട്ടം കൈവരുന്നതാണ്. അപ്രതീക്ഷിതമായ ധനവരവ് പ്രതീക്ഷിക്കാം. ആഡംബര ആവശ്യങ്ങൾക്കായി ധനച്ചിലവുകൾ വന്നു ചേരും. കർമ്മരംഗത്ത് ഉയർച്ച അനുഭവപ്പെടുന്നതാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ബിസിനസ് മെച്ചപ്പെടുന്നതിനായി കഠിന പ്രയത്നം തന്നെ വേണ്ടിവരുന്നതാണ്. വിവാഹാലോചനകൾ തീരുമാനമാകാനിടയുണ്ട്. പ്രണയിതാക്കൾക്കും വിവാഹത്തിലേക്ക് എത്തിപ്പെടാനാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്.
സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളും തീരുമാനമാകാനിടയുണ്ട്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും ഭാഗ്യസൂക്ത അർച്ചനയും സമർപ്പിക്കുക. ശബരിമല ദർശനവും ആകാം.